അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഈ ഒരു ഭാഗത്ത് സൂം ചെയ്തിട്ട് ഒരു ഡോർ ക്ലോസ് ചെയ്യുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. സോ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഈ ഒരു എഫക്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോനകത്ത് പുള്ളിക്കാരൻ പറയുന്നത് ഇപ്പോൾ പ്രീമിയർ വെച്ചിട്ട് ഇതെങ്ങനെ ചെയ്യാമെന്നൊക്കെയാണ്. പക്ഷേ ആ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പുള്ളിക്കാരൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു പേജ് വന്നു. അതിൽ ഒരു ഡോറിൻ്റെ സ്റ്റോക്ക് വീഡിയോ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഡോറിൻ്റെ സൗണ്ട് എഫക്റ്റും കിട്ടിയിട്ടുണ്ട്. സോ ആ ഒരു ലിങ്ക് അങ്ങനെ തന്നെ ഞാൻ കോപ്പി ചെയ്തിട്ട് അടിച്ച് മാറ്റി ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ഡോർ വീഡിയോ വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ട്യൂട്ടോറിയൽ കാണിച്ചിരുന്നത്. സോ നിങ്ങൾക്കും പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏത് എഡിറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ Capcut ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻഡ്രോയിഡ് ഈ ഒരു ആപ്ലിക്കേഷൻ ഐ യൂസ് ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഇത്തിരി ആപ്ലിക്കേഷൻ അത് എനിക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ അതേപോലെ ലാഗ് അടിക്കുന്നില്ല. ലെറ്റ്സ് ഗോ. ഓക്കെ, ഇവിടെ ഞാൻ 2 വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വീഡിയോ ആൻഡ് ഇതാണ് ഡോറിൻ്റെ വീഡിയോ. നിങ്ങൾ ആ റീൽ കണ്ട പോലെ തന്നെ ഫസ്റ്റ് ഒരു വീഡിയോ വന്നിട്ട് ഒരു ഡോർ പൂട്ടിയിട്ട് ആ ഡോറ് കാണുന്ന രീതിയിൽ എത്തണം. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഡോറിനകത്തേക്ക് വരുന്ന രീതിയിലാണുള്ളത്. പക്ഷേ എനിക്കിത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് വരേണ്ടത്. എന്നിട്ട് അതിന് വേണ്ടി നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ചങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ഇവിടെ റിവേഴ്സ് ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഇവിടെ നിന്ന് പ്ലേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ ഡയറക്ഷനിലേക്ക് പോകുന്ന രീതിയിൽ കിട്ടും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫസ്റ്റ് ഫ്രെയിം, ഈ ഒരു വീഡിയോ ഞാൻ Capcut നിന്ന് റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗാലറിനകത്ത് പോയിട്ട് ലാസ്റ്റത്തെ ആ ഒരു ഫ്രെയിം, ഈ ഒരു ഫ്രെയിം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഒരു ഡോറ് മാത്രം എറേസ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾക്ക് Capcutനകത്ത് തന്നെ മാസ്കിനകത്ത് റെക്റ്റാങ്കിൾ വെച്ച് ചെയ്യാം. പക്ഷേ ഈ ഒരു ഭാഗം ചെരിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ചെരിഞ്ഞൊരു കറക്റ്റ് ഷേപ്പിലല്ല ഉള്ളത്. അതുമാത്രമല്ല ഇതിനകത്തുള്ള കട്ടൗട്ട് ഓപ്ഷനും ഉണ്ട്. കട്ടൗട്ട് ഓപ്ഷൻ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിലും ഈ ഒരു അടിഭാഗം കറക്റ്റ് കട്ട് ചെയ്തിട്ടില്ല. സോ കുറച്ചുകൂടി നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇറേസിങ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. അത് ആൻഡ്രോയിഡിലും iOSലും അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡിൽ ഇതാണ് ആപ്ലിക്കേഷൻ. ഇപ്പോൾ രണ്ടിലും സെറ്റിങ്സ് സെയിം ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് iOSലും ആൻഡ്രോയിഡിലും. നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഓപ്പൺ ആക്കാം. എന്നിട്ട് ഈ ലോഡ് ആയ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ ആഡ് ചെയ്യാം. ഫോട്ടോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്രോപ്പ് ചെയ്യാൻ വരും. നിങ്ങൾ ക്രോപ്പ് ഒന്നും ചെയ്യണം, ജസ്റ്റ് ഡണ്ണ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ മാനുവൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഫുൾ സൈസിലാക്കി കൊടുത്തിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഈ എഡ്ജ് എന്ത് ചെയ്യും, മാജിക് ടൂൾ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഇങ്ങനെ വെച്ചാൽ തന്നെ അവർ തന്നെ കുറേ നീറ്റായിട്ട് നിങ്ങൾ ചെയ്ത് തരും. കണ്ടില്ല, ജസ്റ്റ് നിങ്ങൾ ആ കൈ അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അവർ തന്നെ നീറ്റായിട്ട് ചെയ്ത് തരും. ഇത് നിങ്ങൾ മാനുവൽ ടൂൾ വെച്ച് ചെയ്യുന്നതാണെങ്കിൽ കണ്ടില്ല, കറക്റ്റ് കണ്ട വളഞ്ഞു പോകുന്നതാണ്. സോ മാജിക് ടൂൾ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ കുറച്ച് സൂമൗട്ടൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ മൊത്തം എന്ത് ചെയ്യുക, എറേസ് ചെയ്യുക. ഞാനിപ്പോൾ എറേസ് ചെയ്യുന്നില്ല, നിങ്ങൾ മൊത്തം എന്ത് ചെയ്യുക, എറേസ് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വേണ്ട ഭാഗത്തേക്ക് മാനുവൽ ടൂൾ വെച്ചിട്ടും കട്ട് ചെയ്യുക. എന്നിട്ട് ഡണ്ണ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് സേവ് ചെയ്യുക. അപ്പോൾ മൊത്തം നീറ്റായിട്ട് കട്ട് ചെയ്യണം. ഞാൻ അവിടെ കട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം നിങ്ങൾ Capcut ഓപ്പൺ ആക്കിയതിന് ശേഷം ഓവർലൈനകത്ത് ആഡ് ഓവർ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു എറേസ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്യാം. ഓക്കെ, ഇതാണ് എറേസ് ചെയ്ത ഫോട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുക, ബേസിക് ഓപ്ഷനകത്ത് പോയിട്ട് ഇവിടെ ഈ ഒരു റീസെറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റ് ചെയ്ത് വരുന്നതാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് ഫ്രെയിം വരുന്ന രീതിയിലും പിന്നെ ഇതൊരു 1 സെക്കൻഡ് വരുന്ന രീതിയിൽ ഇങ്ങനെ കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഫസ്റ്റത്തെ ഭാഗത്ത് നിങ്ങളൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക, ലാസ്റ്റത്തെ ഭാഗത്ത് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഫസ്റ്റ് ഫ്രെയിമിനകത്ത് തന്നെ വന്നിട്ട് ബേസിക്കിനകത്ത് സ്കെയിൽ ചെയ്യുക, സ്കെയിൽ അപ്പ് ചെയ്തിട്ട് ആ ഒരു വീഡിയോയിൽ ഹൈഡ് ആവുന്ന രീതിയിൽ അങ്ങനെ അങ്ങ് സൂം ചെയ്യുക. അതിനുശേഷം അതൊന്ന് വെച്ച് ഒന്ന് പ്ലേ ചെയ്ത് കൊടുത്താൽ കുറച്ച് സ്മൂത്ത് ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ ഇവിടെ അതിൽ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഈസ് ഔട്ട് 1 ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ഒരു ആനിമേഷൻ കുറച്ചും കൂടി ഒരു സ്മൂത്ത് ആവുന്നതാണ്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓവർലേ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ഓവർ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സ്ക്രീൻഷോട്ട് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്യുക. സ്ക്രീൻഷോട്ട് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ലാസ്റ്റത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ ഫസ്റ്റത്തെ ഭാഗത്ത് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേസിക് ഓപ്ഷനകത്ത് വന്നിട്ട് റീസെറ്റ് ക്ലിക്ക് ചെയ്ത് കൺഫേം വെക്കുക. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റ് ചെയ്ത് വരും. എന്നിട്ട് മാസ്ക് ഓപ്ഷനകത്ത് വന്നിട്ട് മാസ്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ്സിനകത്ത് തന്നെ വന്നിട്ട് റൊട്ടേറ്റ് ഓപ്ഷനകത്ത് 90 ഡിഗ്രി ആയി കൊടുക്കുക കറക്റ്റ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഇങ്ങനെ അത് നടുവിലാവുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊരു ടിക്ക് കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു ലെയർ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ കോപ്പി ആയ ആ ഒരു ലെയർ മറ്റേതിൻ്റെ താഴെ വരുന്ന രീതിയിൽ വെച്ചിട്ട് ആ കോപ്പി ആക്കിയ ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. മാസ്കിനകത്ത് വന്നിട്ട് ഇൻവേർട്ട് ഓപ്ഷൻ വെക്കുക. അപ്പോൾ അത് നേരെ ഇൻവേർട്ടായി വരും. എന്നിട്ട് നിങ്ങൾ ഈ ഫസ്റ്റ് വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ എറേസ് ചെയ്ത വീഡിയോ, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലെയർ ഓപ്ഷനിൽ 3 കൊടുക്കുക. അപ്പോൾ അത് മുകളിലായിട്ട് കാണും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കറക്റ്റ് ഈ ഒരു ഭാഗവും കാണുന്ന രീതിയിൽ വരുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. മറ്റേ രണ്ടും കട്ട് ചെയ്യുക. എന്നിട്ട് അവിടെ എന്തെങ്കിലും കീ ഫ്രെയിം ആഡ് ചെയ്യുക.
എന്നിട്ട് ഇതിൻ്റെ അവസാനവും കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഇതിൻ്റെ ഫസ്റ്റ് കീ ഫ്രെയിമിൻ്റെ അടുത്ത് വന്നിട്ട് ഇറേസ് ചെയ്ത ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്ത ആ ഒരു ഫോട്ടോൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ട് ബേസിക്കിൽ സ്കെയിലിൽ സൈസ് തരാൻ നോക്കുക. 224 അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, ബേസിക്കിൽ വന്നിട്ട് 224 കൊടുക്കുക. ഓക്കെ, അതിനുശേഷം മറ്റേതും ഇതുപോലെ തന്നെ ബേസിക്കിനെ വന്നിട്ട് 224 കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു അതിലൊരു ലെയർ ക്ലിക്ക് ചെയ്തിട്ട് ബേസിക്കിനകത്ത് വന്നിട്ട് പൊസിഷന് നിങ്ങളിങ്ങനെ ഈ സൈഡിലോട്ടേക്ക് അതിൻ്റെ മറക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടിക്ക് കൊടുത്തിട്ട് രണ്ടാമത്തേതും ബേസിക് ക്ലിക്കിനകത്ത് ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇങ്ങനെ മറക്കുന്ന രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ട് ടിക്ക് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇവിടെയും ഈസ് ഔട്ട് ക്ലിക്ക് ചെയ്യുക, ഇവിടെയും നിങ്ങൾ ഈസ് ഔട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഒരു ആനിമേഷൻ കിട്ടുന്നതാണ് അല്ലേ. ആ ഡോറ് വരുന്ന ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു വീഡിയോ പ്ലേ ചെയ്ത് പെട്ടെന്ന് ആ ഡോറ് വന്ന് ഇങ്ങനെ പ്ലേ ചെയ്തു. ഓക്കെ, ഇതാണ് ആ ഒരു ട്രാൻസിഷൻ. അപ്പോൾ ഇങ്ങനെയാണ് ഈ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സൗണ്ട് എഫക്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ഇൻസ്റ്റാഗ്രാം ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസ്, വീഡിയോ എഡിറ്റിങ്ങും അല്ലെങ്കിൽ ഫോട്ടോ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഷെയർ ചെയ്യാവുന്നതാണ്. എൻ്റെ ലിങ്ക് ഞാൻ പിന്നീട് കമൻസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ അടുത്തുള്ള വീഡിയോസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തു അടുത്ത വീഡിയോ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.